ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സോസേജ് വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്, ഈവനിങ് സ്നാക്സ്. അതിനായി നമുക്ക് സോസേജിനെ ജസ്റ്റ് ഒന്ന് വരഞ്ഞെടുക്കാം. വരഞ്ഞു വെച്ച സോസേജിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും, കുറച്ച് കുരുമുളക് പൊടിയും, ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും, കുറച്ച് ഗരം മസാലയും ചേർത്ത് ഒലിവ് ഓയിലും കുറച്ചൊഴിച്ച് മിക്സ് ചെയ്ത് അതിനെ തിരുമ്മി വെച്ചു. അങ്ങനെ നമ്മൾ സോസേജിനെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെ മുക്കി പൊരിക്കാനായിട്ട് മൈദമാവാണ് എടുക്കണേ. അപ്പോൾ നമ്മളൊരു 3-4 ടീസ്പൂൺ മൈദമാവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ ഡൈല്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സോസേജ് ഇതിലിട്ട് മുക്കിയെടുക്കാം. അങ്ങനെ സോസേജ് നമ്മൾ മൈദയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. അതിനെ നമ്മളൊരു സ്റ്റിക്കിൽ കുത്തി വെച്ചിട്ട് നമുക്കിനി എണ്ണയിൽ പൊരിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ സോസേജ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മളതിൽ സോസും വേണമെങ്കിൽ മയോണൈസും കൂടി ഒഴിച്ച് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.